നിങ്ങൾ ഒരുപാട് പേര് പല ചാരിറ്റിക്കും വേണ്ടി ഒരുപാട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ മകള് ഹാർട്ട് ഓപ്പറേഷനാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിക്കാൻ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വാട്സപ്പിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലും അതുപോലെ തന്നെ യൂട്യൂബിലും അടക്കം ഒരുപാട് വീഡിയോസുകളുണ്ടാവും. ഇതിൻ്റെ താഴെ തന്നെ ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. അതിലേക്ക് പൈസ അയച്ചു കൊടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കാറുണ്ട് അല്ലേ? ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പൈസ അയച്ചു കൊടുക്കാൻ തോന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ മിത്രാത് മജൻ. ഒരു പൈസ പോലും കൊടുത്തു പോരുത് ഒരാൾക്കും. ഓക്കെ. ആർക്കൊക്കെയാണ് പൈസ കൊടുക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു തരുമ്പോൾ ആർക്കൊക്കെയാണ് പൈസ കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമുക്കറിയാം, ഈ അടുത്ത് തന്നെ 18 കോടി രൂപ അങ്ങോട്ട് ഒരു കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും അയച്ചു കൊടുത്താണ്. ഞാൻ അയച്ചു കൊടുത്തില്ല, പല ആളുകളും അയച്ചു കൊടുത്തിരുന്നതാണ്. ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് പല ആളുകൾക്കും. അത് ഞാൻ പറയാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ആ കൊച്ചു രക്ഷപ്പെട്ടില്ല. അതുപോലെ തന്നെ പല ആളുകളും ഇപ്പോൾ 30 കോടി രൂപ വേണം, 25 കോടി രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. അവർക്കൊക്കെ പൈസ അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യും. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് എതിരായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ഇടാൻ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കും. അതെന്താണ് കൊടുത്താൽ നീ പറയുന്നത് മണ്ടത്തരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. കമൻറ്റ് ഇടുന്നതിന് മുൻപ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഈ പൈസ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം, അല്ലെങ്കിൽ ഈ നാടിന് എന്താണ് ഗുണം, ഈ ലോകത്തിന് എന്താണ് ഗുണം എന്ന് നിങ്ങൾ ചിന്തിക്കും. നിങ്ങളൊരു ചാരിറ്റിയാണ് ചെയ്യുന്നത്, ഞാൻ ഒരുപാട് പൈസ സമ്പാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പൈസ സമ്പാദിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു വിഹിതം നല്ലത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു. ഓക്കെ, അത് നിങ്ങളുടെ മഹാമനസ്കത എന്ന് പറയും. പക്ഷേ അതുകൊണ്ട് ഈ ലോകത്തിന് എന്താണ് ഗുണം എന്ന്, അതായത് നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിപ്രവർത്തനമുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുന്നത് നല്ല കാര്യത്തിനാണോ അതോ ചീത്ത കാര്യത്തിനാണോ, ഈ ലോകത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ എന്നറിഞ്ഞ് വേണം അത് ചെയ്യാൻ. അല്ലാതെ നിങ്ങൾ പുണ്യമാണ് എന്ന് കരുതിക്കൊണ്ട് എല്ലാം ചെയ്യാൻ നിൽക്കരുത്. ലോകത്തെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക എന്നാണ്. കാരണം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ വയറ് നിറയും, വയറ് മാത്രമല്ല മനസ്സ് നിറയും. അപ്പോൾ പിന്നെ അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് മതി എന്ന് പറയും. പണം കൊടുത്താലും എന്ത് കൊടുത്താലും അത് നിറയത്തില്ല. അതായത് അത് വേണ്ട എന്ന് പറയില്ല, വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കിട്ടിക്കോട്ടെ എന്ന് പറയും. ഓക്കെ. പണ്ടൊക്കെ രാജകൊട്ടാരം, അതായത് പണ്ട് കാലത്തൊക്കെ നമ്മൾ കഥകളിൽ പഠിച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിവുണ്ട് എങ്കിൽ അത് രാജാവിൻ്റെ മുമ്പിൽ പോയി പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ രാജാവ് പൊൻപണമായിട്ട് നമുക്ക് തരും, ജീവിക്കാനുള്ള പൈസ ഒക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു കഴിവിനെ അവിടെ കാണിച്ചതിന് ശേഷമാണ് രാജാവ് നമുക്കൊരു കിഴി പണമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് അവർ ജീവിക്കും അല്ലേ? ഇനി നമ്മൾ അതിനു മുമ്പ് പണ്ട് പോവുകയാണെങ്കിൽ പണ്ട് ഋഷിമാരുണ്ടായിരുന്നു അല്ലേ? ഋഷിമാർ വൈദ്യമൊക്കെ പഠിച്ച ഋഷിമാരായിരുന്നു. അവർ കാട്ടിലൊക്കെ തപസ് ചെയ്തിരിക്കുന്ന ആളുകളാണെന്ന് കേട്ടിട്ടുണ്ട്. ഈ ഋഷിമാർ ഇതുപോലെ ചാരിറ്റി പ്രവർത്തനമായിട്ട് നടക്കുന്നതൊക്കെ പണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഥകളിലൊക്കെ പഠിച്ചിട്ടുണ്ടോ? അതായത് കഥകളിൽ പഠിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇല്ല അല്ലേ? എന്തുകൊണ്ടാണ് ഋഷിമാർ അതുപോലെ സന്യാസികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതുപോലെ ചാരിറ്റി പ്രവർത്തനമായിട്ട് നടക്കാത്തത്? ചാരിറ്റി പ്രവർത്തനമായിട്ട് നടക്കുന്ന കുറേ ദൈവങ്ങളുണ്ട്. ഞാൻ അവരുടെ കഥയല്ല പറയുന്നത്. ആത്മാർത്ഥമായിട്ട് നടക്കുന്ന ആളുകൾ അതിൽ ചെയ്യത്തില്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് ചെയ്യുന്നത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, അല്ല ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ വികലാംഗന്മാരായിട്ടും കണ്ണ് പോയതും അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഡിസീസുമായിട്ടൊക്കെ ഒരുപാട് കുട്ടികൾ ജനിക്കുന്നില്ലേ, അവർക്കൊക്കെ സഹായിക്കേണ്ട എന്നാണോ പറഞ്ഞു വരുന്നത് എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിനും എൻ്റെ കയ്യിൽ വ്യക്തമായ ഉത്തരമുണ്ട്. അതെല്ലാം കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പ്രകൃതിയെക്കുറിച്ച് പഠിക്കണം. പ്രകൃതി എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ഈ പ്രകൃതി എപ്പോഴും തൻ്റെ പരമ്പരയെ, അതിപ്പോൾ പൂച്ചയായിക്കോട്ടെ, പട്ടിയായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, ആനയായിക്കോട്ടെ, ഏത് ജീവജാലങ്ങളായാലും തൻ്റെ സന്താനത്തെ, അതായത് അടുത്ത തലമുറയെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട്, അതായത് ശക്തിയുള്ള തലമുറയെ മാത്രമേ ഇവിടെ നിലനിർത്തൂ. നിങ്ങൾക്കറിയാം പരിണാമം എന്നുള്ള സംഭവം തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പരിണാമം എന്താണ്? ഇന്നത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത ജീവജാലങ്ങൾ നശിച്ചു പോകുന്നു, അതാണ് പരിണാമം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റുന്ന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. പ്രകൃതി എപ്പോഴും ഊർജ്ജസ്വലരായിട്ടുള്ള എന്തിനേയും മാത്രമേ നിലനിർത്തൂ, അല്ലാത്തതിനെ പ്രകൃതി നശിപ്പിച്ച് കളയും. പണ്ട് എൻ്റെ അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പൂച്ച പ്രസവിച്ചിട്ടുണ്ട്, 5 കുട്ടികളുണ്ട്, ഒരു പക്ഷേ അതിലെ 2 കുട്ടികളെ പൂച്ച തിന്നാനുള്ള സാധ്യതയുണ്ടെന്ന്. പിറ്റേ ദിവസം ചെന്ന് നോക്കിയ സമയത്ത് 2 കുട്ടികളെ കാണാനില്ല, മൊത്തം 3 കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അമ്മമ്മയോട് ചോദിച്ചു, അമ്മാമ്മ എന്തുകൊണ്ടാണ് പൂച്ച തൻ്റെ കുട്ടികളെ തിന്നത്? അതെനിക്കറിയില്ല, പക്ഷേ പൂച്ച തൻ്റെ കുട്ടികളെ തിന്നും എന്ന് ഞാൻ കേട്ടിട്ടുണ്ടെന്ന്. സോ ഇതൊരു ചോദ്യമായിരുന്നു എന്നെ സംബന്ധിച്ച്. ഒരുപാട് വർഷങ്ങളെടുത്തു
ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇപ്പോഴും കറക്റ്റ് ഉത്തരത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടു എന്നല്ല പറയുന്നത്, പക്ഷേ ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പൂച്ച എന്ന് പറയുന്ന ആ ജീവി തൻ്റെ കുഞ്ഞിനെ തിന്നും പ്രസവിച്ച ഉടൻ തന്നെ. പക്ഷേ അത് എല്ലാ കുഞ്ഞുങ്ങളെയും തിന്നുകയില്ല. എന്തുകൊണ്ടാണ് അത് തിന്നുന്നത് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ, അതായത് ആ ജനിച്ച കുട്ടികൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കും. ഒരു ഹാർട്ടിന് പ്രോബ്ലമോ അല്ലെങ്കിൽ കണ്ണ് തുറക്കാത്തതോ അല്ലെങ്കിൽ അതിന് ആരോഗ്യമില്ലാത്തതോ ക്ഷയിച്ചതോ ആയ തൻ്റെ കുഞ്ഞിനെ പൂച്ച മണ്ണിന് പോലും, അതായത് ഈ പ്രകൃതിക്ക് പോലും കൊടുക്കാതെ സ്വയം തിന്നു കളയും. എല്ലാ ജീവജാലങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു തത്തയെ പിടിച്ചുകൊണ്ട്, അതായത് കൂട്ടത്തിൽ പറന്നു നടക്കുന്ന, പ്രകൃതിയിൽ പറന്നു നടക്കുന്ന ഒരു തത്തയെ പിടിച്ചുകൊണ്ട് നിങ്ങൾ കൂട്ടിലിട്ട് വളർത്തി 1 വർഷത്തിന് ശേഷം അതിനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ മറ്റെല്ലാ തത്തകളും വന്ന് അതിനെ കൊല്ലും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പലയിടത്തും ഞാനത് കണ്ടിട്ടുമുണ്ട്. ഇതെന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ, തങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ അതുപോലെ തന്നെ, അതായത് അവരുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ആരോഗ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം എല്ലാം കഴിച്ചുകൊണ്ട് ആ തത്തമ്മയുടെ ആരോഗ്യത്തിന് ഒരു മാറ്റം ഉണ്ടാവും. പലരും പറയുന്നത് ഭാഷ മാറിപ്പോയിട്ടുണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് തത്തമ്മകൾ കൊല്ലുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൂടെ കുറേ കാലം ജീവിച്ചുകൊണ്ടാണ് തത്തമ്മകൾ വന്നിട്ട് ഈ തത്തമ്മയെ, നമ്മുടെ കൂടെ കൂട്ടിൽ വളർത്തിയ തത്തമ്മയെ കൊല്ലുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് അവരുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് അവരുടെ ഒരു ആരോഗ്യം ഈ തത്തമ്മയ്ക്ക്, അതായത് നമ്മൾ പറത്തിവിടുന്ന തത്തമ്മയ്ക്ക് ആവശ്യമാണ്. അങ്ങനെ ഒരു ആരോഗ്യം അതില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനെ കൊന്നുകളയും. പ്രകൃതി അങ്ങനെയാണ്. കാരണം അവരുടെ കൂട്ടത്തിൽ ജീവിക്കണമെങ്കിൽ അതുപോലെ തന്നെ ഊർജം, ആരോഗ്യം ഉള്ള തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് പ്രകൃതി അങ്ങനെ ഒരു ജനറ്റിക് മെമ്മറി എല്ലാ ജീവികളുടെ ഉള്ളിലും കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ പാർക്കിൽ വളർത്തിയ സിംഹം, അതായത് കുഞ്ഞുനാളിലെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയ ഒരു സിംഹത്തെ കൊണ്ടുവന്ന് ഒരുപാട് സിംഹങ്ങൾ കാട്ടിൽ അലഞ്ഞിട്ട് നടക്കുന്ന അതിനിടയിലേക്ക് കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാ സിംഹങ്ങളും കൂടി ഇതിനെ കൊന്നുകളയും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്നും ഉത്തരമില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപക്ഷെ അവരുടെ കൂടെ ജീവിക്കണമെങ്കിൽ അവരുടേതായ ഒരു ആരോഗ്യം വേണം. ആ ആരോഗ്യം ഇല്ല എന്ന് തോന്നി കഴിഞ്ഞാൽ ആ സിംഹങ്ങൾ നമ്മൾ കൂട്ടിൽ നിന്നും കൊണ്ടുപോയി കാട്ടിലേക്ക് വിട്ട സിംഹത്തിനെ കൊന്നുകളയും. അല്ലേ? ശരിയല്ലേ? ഇനിയും ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം തരാം. നിങ്ങൾ ജല്ലിക്കെട്ട് നേടിയിട്ടുണ്ടോ? ജല്ലിക്കെട്ട് യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയാമോ? അതായത് മനുഷ്യന്മാരെ കണ്ട് പേടിച്ച് ഓടാത്ത, മനുഷ്യന്മാരുടെ കൂടെ മല്ലിട്ട് നിൽക്കുന്ന കാളയെ, അതായത് ശൗര്യമുള്ള കാളയെ ഇവർക്ക് തിരഞ്ഞെടുക്കണമായിരുന്നു. 2 ഓപ്ഷനാണ് അവിടെ ഉള്ളത്. അതായത് കാളയെ മെരുക്കുന്ന മനുഷ്യനെയും വേണം, അതുപോലെ തന്നെ മനുഷ്യരെ കണ്ട് പകച്ച് ഓടാത്ത കാളയെയും ഇവർക്ക് ആവശ്യമായിരുന്നു. കാരണം എന്തിനാണെന്നുണ്ടെങ്കിൽ, കൃഷ്ണൻ, നമുക്കറിയാം, കൃഷ്ണൻ രാധയെ കല്യാണം കഴിച്ചാണെന്ന് തോന്നുന്നു. 7 കാളയെ കീഴ്പ്പെടുത്തിയതിന് ശേഷമാണ് കൃഷ്ണൻ രാധയെ കല്യാണം കഴിച്ചത് എന്നാണ് കഥയിൽ കേട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജല്ലിക്കെട്ടിൽ മനുഷ്യരെ കണ്ട് പേടിച്ച് ഓടാത്ത, അതായത് ശൗര്യമുള്ള കാളയെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർ പ്രത്യുൽപാദനത്തിന് നിർത്തും. അതായത് നമ്മുടെ വീട്ടിലെ പശുവിനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ചവിട്ടിക്കുക എന്ന് പറയും. അതിനുശേഷം അതിൽ നിന്നും ഉണ്ടാകുന്ന കൊച്ചിനെ മാത്രമാണ് ഇവർ വളർത്താൻ എടുക്കുന്നത്. കാരണം തൻ്റെ തലമുറ ആരോഗ്യത്തോടു കൂടി തന്നെ നിലനിർത്തണമെന്നും അതിൽ നിന്നും ഉണ്ടാകുന്ന പാല് നല്ല ആരോഗ്യമുള്ള പാല് ഉണ്ടാവണമെന്നും പണ്ടത്തെ ആളുകൾ, അതായത് അവർ ആ ഒരു സയൻസിൽ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ജല്ലിക്കെട്ട് പോലുള്ള സംവിധാനം ഇന്നും തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയിലും തിരഞ്ഞെടുപ്പ് അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ 2 ആണാനകൾ യുദ്ധം ചെയ്തുകൊണ്ട് അതിൽ ജയിക്കുന്ന, കൊല്ലില്ല, അതിൽ ജയിക്കുന്ന ആണാനയാണ് പെണ്ണാനയെ തിരഞ്ഞെടുക്കുന്നത്. അതായത് പെണ്ണാന ആണാനയെ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെ യുദ്ധം ചെയ്തതിന് ശേഷം മാത്രമാണ്. അതായത് യുദ്ധത്തിൽ ജയിച്ചു വരുന്ന ആനയെ മാത്രമേ ഈ പെണ്ണാന തിരഞ്ഞെടുക്കുള്ളൂ. പണ്ട് കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ പല സീതയുടെ കല്യാണമായാലും അതുപോലെ തന്നെ പല പുരാണങ്ങളിലെ വിവാഹങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. യുദ്ധം ചെയ്ത് ജയിച്ച, അതായത് അമ്പെയ്ത്ത് മത്സരം, ഒരുപാട് മത്സരങ്ങളുണ്ടാവും. ആ മത്സരത്തിലെല്ലാം ജയിച്ച വിദ്വാനെ മാത്രമേ ആ രാജകുമാരി സ്വീകരിക്കുള്ളൂ. കാരണം ഈ രാജകുമാരിയുടെ അച്ഛന് ഒരു നിബന്ധനയുണ്ട്. അതായത് തൻ്റെ രാജകുമാരിയുടെ വയറ്റിൽ വളരേണ്ടത് നല്ല ആജാനുബാഹു എന്ന് പറഞ്ഞാൽ നല്ല ഊർജമുള്ള, ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള, ശക്തിയുള്ള ഒരാളുടെ കൊച്ചിന് വേണം തൻ്റെ മകൾ ഗർഭം ധരിക്കണം എന്ന് ആ രാജകുമാരിയുടെ അച്ഛൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള പല ടെസ്റ്റുകളും നടത്തിക്കൊണ്ട് തൻ്റെ മകളെ ഒരു വ്യക്തിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. പണ്ട് അങ്ങനെയായിരുന്നു. ഇത് പല ജീവികളിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. യുദ്ധം ചെയ്തുകൊണ്ടാണ് അവർ തൻ്റെ ഇണയെ തിരഞ്ഞെടുക്കുന്നത്. അതായത് യുദ്ധത്തിൽ ജയിച്ചതിന് ശേഷം തൻ്റെ ഇണയുമായിട്ട് മുൻപോട്ട് പോകുന്ന പല ജീവികളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രകൃതി അങ്ങനെയാണ്. അതായത് അടുത്ത ഒരു തലമുറ എപ്പോഴും ഊർജ്ജസ്വലമായിട്ട് ആരോഗ്യത്തോടുകൂടി നിലനിൽക്കണമെന്ന് ഈ പ്രകൃതി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യനും ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ പഴയ കഥകളെല്ലാം പഠിച്ചിട്ടുണ്ട്. പെൺകുട്ടി ജനിക്കുകയാണെങ്കിൽ ജീവനോടെ തന്നെ കുഴിച്ചു മൂടുന്ന ഒരവസ്ഥ.
യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. അതായത് ആരോഗ്യമില്ല എങ്കിൽ ആ ജനിക്കുന്ന കൊച്ചിന് ആരോഗ്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് ജനിക്കുന്ന കൊച്ചിന് ആരോഗ്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ ജീവനോടെ തന്നെ കുഴിച്ചു മൂടും, അല്ലെങ്കിൽ കൊന്നുകളയും ജനിക്കുന്ന അന്ന് തന്നെ. കാരണം ആ പ്രകൃതിയിലൊരു നിയമം ഉണ്ടായിരുന്നു, ആ നിയമം പണ്ടുള്ള ആളുകൾ ഫോളോ ചെയ്തിരുന്നു. ഇതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ തരാം. അതായത് പറയിപ്പറ്റ പന്തേരുകുലം എന്ന് പറയുന്ന കഥയെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ വായില്ലാക്കുന്നതിനപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് വായില്ലാതെ ഒരു കൊച്ചു ജനിച്ച സമയത്ത് ഇതിനെ എന്ത് ചെയ്യും, കൊന്നു കളഞ്ഞാലോ എന്ന് ആലോചിക്കുന്ന അമ്മയെക്കുറിച്ച് നമുക്ക് ആ കഥയിൽ കേൾക്കാൻ സാധിക്കും. കാരണം വായില്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല, അപ്പം ഈ കുഞ്ഞെന്തായാലും ജീവിക്കില്ല, അപ്പം ഇതിനെ കൊന്നു കളയണമോ എന്ന് ചോദിക്കുന്ന ഒരു അമ്മയെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഒരുപാട് പഴയ കഥകളിൽ ഇതിന്, അതായത് തൻ്റെ തലമുറ ആരോഗ്യത്തോടെ നിലനിൽക്കണമെന്ന് പരാമർശിക്കുന്ന ഒരുപാട് വരികളും വാക്കുകളും എല്ലാം നിങ്ങൾക്ക് കാണാനും കേൾക്കാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ മൈൻഡ് വോയിസ് എനിക്ക് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അതായത് മിത്രാത്മജൻ പറഞ്ഞു വരുന്നത് ആരോഗ്യമില്ലാതെ ജനിക്കുന്ന കുട്ടികളെ നമ്മൾ തന്നെ കൊന്നു കളയണം എന്നാണ് നിങ്ങളുടെ ചോദ്യം അല്ലേ? അതിനുത്തരം ഞാൻ തരാം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സഹായം ചെയ്യണം. ആർക്ക്, എങ്ങനെ, എന്തിന്? ഇതാണ് ചോദ്യം. നമുക്ക് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഹാർട്ട് പ്രോബ്ലം, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജനിക്കുന്നുണ്ട്. ജനിച്ച കുട്ടികൾക്ക് തന്നെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. വളർന്നു വരുമ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്, ജോലിയിൽ അപകടം സംഭവിക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേ എനിക്കും സംഭവിക്കാം. ഇപ്പോൾ ഞാൻ പറയുന്നൊരു ഡിമാൻഡ്, അതായത് ഞാൻ പണം കൊടുക്കണമെങ്കിൽ ഞാനൊരു ഡിമാൻഡ് വയ്ക്കാറുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് കുട്ടികൾക്ക്, അതായത് അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരുപാട് കുട്ടികൾക്ക് പണം എല്ലാം ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. പെൺകുട്ടികളൊക്കെ എനിക്ക് പ്രത്യേകിച്ച് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഞാൻ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പല എക്സാമിന് പൈസ ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരോടൊക്കെ ഒരാൾക്ക് കൊടുക്കുന്ന പൈസ, അതായത് ഒരാളോട് പറയുന്ന കാര്യം മറ്റാളോട് പറയുന്നില്ല എന്ന് മാത്രം. അതായത് നിങ്ങൾക്ക് തരുന്ന കാര്യം നിങ്ങളോട് മാത്രമേ പറയുന്നുള്ളൂ, മറ്റാരോട് ഞാൻ പറയുന്നില്ല. ഇവരോട് ഞാനൊരു ഡിമാൻഡ് വയ്ക്കാറുണ്ട്. ഞാൻ നിനക്ക് പൈസ തരാൻ തയ്യാറാണ്, അതായത് നിങ്ങളുടെ മക്കളെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എക്സാമിന് വേണ്ടി പൈസ അടയ്ക്കാനും പൈസ അയച്ചു തരാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയണം, ഇങ്ങനെ ഒരാൾ സഹായിച്ചിട്ടാണ്, അതായത് ഞാനല്ല, ഒരാൾ സഹായിച്ചിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്, അല്ലെങ്കിൽ നീ പഠിച്ച് വളർന്നു വലുതായത്. അതുകൊണ്ട് നീ സമൂഹത്തിന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ നീ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നീ ഈ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് അവരോട് പറയും. കാരണം ഈ പണം എനിക്ക് തിരിച്ചു വേണ്ട, നിങ്ങൾ സമൂഹത്തിന് എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ കിഡ്നി മാറ്റിവെച്ചും ലിവർ മാറ്റിവെച്ചും കരൾ മാറ്റിവെച്ചും ഹൃദയം മാറ്റിവെച്ചും എല്ലാം പല രീതിയിൽ ജീവിച്ചു പോരുന്നുണ്ട്. ഇവരോട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, നീയെല്ലാം ലോകത്തിന് എന്താണ് ചെയ്യാൻ പോകുന്നത്? അതായത് നിനക്ക് കിട്ടിയ ഈ ജീവിതം എന്ന് പറയുന്നത് ദാനം കിട്ടിയ ജീവിതമാണ്. ഈ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് എന്ത് നന്മയാണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു മോഹൻ വൈദ്യർ എന്ന് പറയുന്നത്. മോഹൻ വൈദ്യർ മരിക്കുന്നതിന് മുമ്പ് ഞാനുമായിട്ട് കുറച്ച് കണക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മോഹൻ വൈദ്യരോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, വൈദ്യരെ, എനിക്ക് നിങ്ങൾ രക്ഷപ്പെടുത്തിയ കുറച്ച് ആളുകളുടെ നമ്പർ തരൂ. ഞാൻ അവരെ വിളിച്ചിട്ട് അവരോട് ഒരു വീഡിയോ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. താങ്കളെപ്പോലുള്ള ആളുകൾ, അതായത് ഒരുപാട് ആളുകളെ ഇദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ പോലും പുറത്തേക്ക് വരില്ല, അതായത് പുറത്ത് പറയില്ല എന്നുള്ളതാണ്. അതായത് അപ്പോൾ അങ്ങനെ വൈദ്യർ അങ്ങനെ ഒരു ദിവസം എനിക്ക് ഒരുപാട് ആളുടെ നമ്പർ തന്നു. അതിലൊരു നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. ആദ്യമായിട്ട് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു, ശരിയാണ്, വൈദ്യരാണ് എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയത്, ഞാൻ മരിക്കാറായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഡാൻസറൊക്കെയാണ് പുള്ളിക്കാരൻ, ഡാൻസിങ് ഇതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം എനിക്ക് ഒരാളുടെ മാത്രം പേരല്ല പറയാനുള്ളത്, പറയാൻ ഒരുപാട് ആളുടെ പേര് പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വിളിച്ചത് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കഥ പറയുന്നത്. എല്ലാ കഥയും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തി, അതായത് വൈദ്യർമാർ, അതായത് കേരളത്തിലെ വൈദ്യർമാർ ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ രക്ഷപ്പെടുത്തിയ ആളുടെ നിങ്ങളുടെ ഒരു 2 മിനിറ്റിൻ്റെ വീഡിയോ മാത്രം മതി സുഹൃത്തെ, നിങ്ങളൊന്ന് സെൽഫി വീഡിയോ എടുത്ത് തന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞു. നോവേ, അതായത് കണ്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആ വ്യക്തിയെ കണ്ടിട്ടേ ഇല്ല, പിന്നെ തരാം, സമയമില്ല, ഞാൻ ബിസിയാണ്, അതാണ് ഇതാണെന്ന്. അതായത് സ്വന്തം ജീവിതം രക്ഷപ്പെടുത്തിയ ഒരാൾ, അങ്ങനെ ഒരാളെ എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ബുദ്ധിമുട്ട്? പക്ഷെ അദ്ദേഹം എന്നോട് ഫോണിലൂടെ പറയുന്നുണ്ട്, ശരി തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് രക്ഷപ്പെടുത്തിയത്, മോഹൻ വൈദ്യർ തന്നെയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. എല്ലാ ഹോസ്പിറ്റലുകളും എന്നെ ഉപേക്ഷിച്ച് അദ്ദേഹമാണ് എന്നെ മരണത്തിൽ നിന്നും കൈക്ക് പിടിച്ച് കയറ്റിയത്. എന്നിട്ടും അയാൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ തയ്യാറായില്ല.
ഒരാളുടെ കഥ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ തയ്യാറായി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ തീ ഞാൻ ഒരു പക്ഷേ എത്തിപ്പെട്ടില്ലായിരിക്കാം, അതൊരു പക്ഷേ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ ഞാൻ കുറച്ച് പേരെ കോൺടാക്ട് ചെയ്തിരുന്നു. അവരെല്ലാവരും ഈ ഒരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരാൾ എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തി എന്ന് പറയാൻ തോന്നുന്നില്ല എന്നാണ് പലരും പറഞ്ഞത്. ഈ ലോകം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരാളെ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാളോട് നിങ്ങൾ പറയുക, നീ എന്ത് നന്മയാണ് ഈ സമൂഹത്തിന് ചെയ്യുന്നതെന്ന്. ഒരു കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടു, കിഡ്നി മാറ്റി വെച്ച ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, നിന്റെ കിഡ്നി ജനങ്ങൾ, അതായത് ജനങ്ങളെല്ലാവരും, നാട്ടുകാരെല്ലാവരും, പഞ്ചായത്ത് എല്ലാവരും പിരിവിട്ടിട്ടാണ് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ, നിന്നെ രക്ഷപ്പെടുത്തി നിൻ്റെ ജീവൻ ഇപ്പോൾ നിലനിൽക്കുന്നത് നാട്ടുകാരുടെ കാരുണ്യ പ്രവർത്തനം കൊണ്ടാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ? അപ്പോൾ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എന്താണ് ആ നാടിന് വേണ്ടിയിട്ട്, ആ നാട്ടുകാർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്? അപ്പോൾ കുട്ടീനെ ആലോചിക്കുക, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന്. അതായത് അറിയില്ല അവർക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അറിയില്ല എന്നുള്ളതാണ് പ്രോബ്ലം. ഇതറിയിക്കാൻ നമ്മളെപ്പോലെ, എന്നെപ്പോലെ ഒരാൾ വന്ന് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ പലരും മാറി ചിന്തിക്കാൻ തീരുമാനം എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കിയത്. നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ജീവിതം ഇന്ന് മറ്റൊരാൾ അല്ലെങ്കിൽ നാട്ടുകാരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് ജീവിക്കുന്നതെങ്കിൽ, നിങ്ങൾ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തയ്യാറാവണം. തീർച്ചയായിട്ടും ഈ നാടിന് വേണ്ടിയിട്ട്, ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ലോകത്തിന് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്തിട്ട് വേണം നിങ്ങൾ മരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പൈസ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഡിമാൻഡ് വെച്ചിട്ട് പൈസ കൊടുക്കുക. വെറുതെ എല്ലാവർക്കും പൈസ വെറുതെ കൊടുക്കാതിരിക്കുക. അതിൻ്റെ കാരണം ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇനി സഹായം വാങ്ങുന്ന ഒരുപാട് ആളുകൾ ചിന്തിക്കും, ഓക്കെ, സമൂഹത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോ ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയിലിരുന്ന് കാണുന്ന നിങ്ങളുടെ ഉള്ളിൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്. എല്ലാം തുടങ്ങി വയ്ക്കുന്നത് ഇവിടെ നിന്നും ആവട്ടെ. ഈ ഒരു വിഷയം ഞാൻ ഇപ്പോഴൊന്നും പറയുന്നതല്ല. പണ്ടത്തെ ഒരു 6-7 വർഷം മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലായിടത്തും കരൾമാറ്റം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നെനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇവിടെ ഉണ്ടാക്കി വിടുന്നത്. സോ നിങ്ങളുടെ ഒരു ചോദ്യം, നിങ്ങൾക്ക് ഇപ്പോൾ എന്നോട് ചോദിക്കാനുള്ള ചോദ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ബ്രോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങളുടെ കല്യാണം കഴിയാൻ സാധ്യതയുണ്ട്. അതായത് എൻ്റെ കല്യാണം കഴിയാൻ സാധ്യതയുണ്ട്. എനിക്കും ഒരു പക്ഷേ കുട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എനിക്ക് ജനിക്കുന്ന കുട്ടിക്ക് ഒരു പക്ഷേ ഹാർട്ടിന് പ്രോബ്ലമോ വേറെ എന്തെങ്കിലും പ്രോബ്ലമോ രോഗമോ മാറാരോഗമായിട്ട് കൊച്ചു ജനിക്കാം. അങ്ങനെ ജനിക്കുകയാണെങ്കിൽ നിങ്ങളും ഇതുപോലെ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ വന്ന് ഇതുപോലെ കരഞ്ഞുകൊണ്ട് എൻ്റെ മകളെ രക്ഷിക്കണം എന്ന് പറയില്ലേ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം, അല്ലേ? അതിനും എൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്. ശരിയാണ് സുഹൃത്തെ, ഞാനും ഇതുപോലെ വന്നിട്ട് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ യൂട്യൂബിലോ ഒന്ന് പറയും, എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തണേ ആരെങ്കിലുമൊക്കെ, എൻ്റെ കയ്യിൽ പണമില്ല എന്ന്. പക്ഷെ അതിനു മുൻപ് എൻ്റെ ഒരു കണ്ണോ എൻ്റെ ഒരു കിഡ്നിയോ ആരെങ്കിലും ഒരാൾക്ക് ദാനം ചെയ്തിട്ട് മാത്രമേ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇറക്കാൻ വരൂ. അതായത് നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ മകളെയോ മകനെയോ അച്ഛനെയോ രക്ഷിക്കണമെന്ന് ഒരു കുട്ടിയോ ആരെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ അവരുടെ ഒരു കണ്ണ് അവർ മറ്റാരെങ്കിലും ദാനം കൊടുക്കാൻ തയ്യാറാവുമോ? വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം കിഡ്നിയെല്ലാം മാറ്റി വെച്ച ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. അവരോട് ചോദിക്കാൻ, അല്ലെങ്കിൽ അവരോട് പറയാൻ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഒരു കണ്ണ് നിങ്ങൾ മറ്റൊരാൾക്ക് ദാനം ചെയ്യുമോ? ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഞാൻ അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെയ്യില്ല, കാരണം ഇങ്ങോട്ടെല്ലാം വേണം, അങ്ങോട്ടൊന്നും കൊടുക്കാൻ തയ്യാറില്ല. ഇതാണ് ഈ ലോകം. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാന കാരണം. നാളെ എനിക്കും ഇതുപോലെ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു കണ്ണ് ദാനം ചെയ്യും. എന്നിട്ട് മാത്രമേ നിങ്ങളുടെ അടുത്ത് നിന്ന് ചോദിക്കൂ. ഞാൻ എൻ്റെ ഒരു കണ്ണ് ഒരു കുട്ടിക്ക് കൊടുത്തു, കണ്ണില്ലാത്ത ഒരാൾക്ക്, എൻ്റെ മകൾക്കോ മകനോ ഇങ്ങനെ ഒരു അസുഖമുണ്ട്, അതിനെ ചികിത്സ ചെയ്യാൻ എനിക്ക് കുറച്ച് പൈസ വേണമെന്ന്. കാരണം എന്നിലുള്ളത് ഞാൻ കൊടുത്തിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ഈ നാടിന് വേണ്ടി ഞാൻ ഹോമം ചെയ്യും. കാര്യം മനസ്സിലായോ? എനിക്കിതുപോലെ രോഗമോ പ്രശ്നമോ വരികയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങളെന്നെ രക്ഷിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം മുഴുവൻ ഈ നാടിനും ഈ ലോകത്തിനും വേണ്ടി ഉള്ളതാണ്. ഇതുപോലെയാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. ഇങ്ങനെ ചിന്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എത്ര ആൾക്കത് മനസ്സിലാവുമെന്നറിയില്ല. നമ്മൾ ഇതുപോലെ ഒരുപാട് ആളെ സഹായിക്കുന്ന സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ട്. പ്രകൃതി അങ്ങനെയാണ്. പ്രകൃതി എപ്പോഴും ഊർജ്ജത്തോടെ നിലനിൽക്കുന്ന കുട്ടികളെ സൃഷ്ടിക്കും എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇതുപോലെ സഹായിക്കാനുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ മാറാ രോഗവുമായിട്ട് ജനിക്കുന്ന ഒരുപാട് കുട്ടികൾ വീണ്ടും ഇവിടെ ഉണ്ടാകും. ഇത് പ്രകൃതി നിയമമാണ്, ഇത് മാറ്റാൻ പറ്റത്തില്ല. അതായത് നിങ്ങൾ എത്ര കുട്ടികളെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നോ
അത്രയും കുട്ടികൾ വീണ്ടും വീണ്ടും ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതായത് നിങ്ങളെല്ലാ കുട്ടികൾക്കും ഇങ്ങനെ സഹായങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ, ഞാൻ സഹായം കൊടുക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഏത് കുട്ടികൾക്ക് എങ്ങനെയുള്ളവർക്കാണ് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അതുപോലുള്ള കുട്ടികൾ ഇവിടെ ജനിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൂച്ചയെ പോലുള്ള അല്ലെങ്കിൽ പല ജീവികളും തൻ്റെ കുഞ്ഞ് അസുഖം മൂലമോ അപകടം മൂലമോ എന്തെങ്കിലും വന്ധ്യതകൾ മൂലമോ ജനിക്കുകയാണെങ്കിൽ അതിനപ്പോൾ തന്നെ അവർ കൊന്നു കളയുന്നതിൻ്റെ പ്രധാന കാരണം അടുത്ത തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ.